തിയറിയും പ്രാക്ടിക്കലും പഠിച്ചൊന്നുമല്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ പരീക്ഷകളെയും നമ്മൾ നേരിടുന്നത്. അത്തരത്തിൽ ഒരു പരീക്ഷണം തന്നെയാണ് നമ്മുടെ വീട് പണി. എപ്പോഴെങ്കിലും ഒരിക്കൽ വീടിൻ്റെ പുതുക്കിപ്പണികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പുതിയൊരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ ഈ ഒരു പരീക്ഷയെ നമ്മൾ നേരിടേണ്ടി വരും. ഇത്തരത്തിൽ ഒരു പരീക്ഷ നേരിടുമ്പോൾ ഇതിൽ ധാരാളം അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. വീട് പണിയുമായി ബന്ധപ്പെട്ട് നമുക്ക് സാധാരണയായി പറ്റുന്ന കുറച്ചധികം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇറ്റ്സ് മീ സുനീർ, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ വ്ലോഗ്. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി. സുനീർ മീഡിയ എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും അതോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീട് പണിയിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളിൽ ഒന്നാമത്തേത്, വീട് പണിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഡിസൈനറോ സമീപിക്കുമ്പോൾ നമുക്ക് തെറ്റുപറ്റാറുണ്ട്. പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ അറിയാതെ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഡിസൈനറെയോ ആണ് സമീപിക്കാറ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഡിസൈനേഴ്സ് ഓരോരോ മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്തവരായിരിക്കും. ഒരു വലിയ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളൊക്കെയോ ചെയ്യുന്ന ഒരു ഡിസൈനർക്ക് ഒരിക്കലും നമ്മുടെ ഒരു ബഡ്ജറ്റ് ഹോം ചിലപ്പോൾ ചെയ്തു തരാൻ സാധിക്കില്ല. മാത്രമല്ല സമകാലീന ഡിസൈനിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു ആർക്കിടെക്റ്റിനോ അല്ലെങ്കിൽ ഒരു ഡിസൈനർക്കോ പാരമ്പര്യമായിട്ടുള്ള ബിൽഡിങ്ങുകൾ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത്തരക്കാർ ചെയ്ത ഒന്ന് രണ്ട് വർക്കുകൾ കണ്ടതിന് ശേഷം മാത്രം നമ്മൾ അത്തരത്തിലുള്ള ഒരു ഡിസൈനറിനെ സമീപിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. രണ്ടാമതായി, ബഡ്ജറ്റിൽ പെടാത്ത കണക്കുകൾ. സാധാരണ നമ്മൾ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഡിസൈനറെയോ സമീപിക്കുന്നത് നമ്മുടെ ബിൽഡിങ്ങിന് ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ റേറ്റ് വരും എന്നറിയാനാണ്. ഇത്തരത്തിൽ ഒരു റേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റും ഈ ഒരു റേറ്റും തമ്മിൽ നമ്മൾ ഗുണിച്ചതിന് ശേഷം ഈ ബിൽഡിങ്ങിൻ്റെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ കണക്കാക്കും. ഇത് എപ്പോഴും വീട് പണിയുമായി മാത്രം ബന്ധപ്പെട്ട റേറ്റാണ്. ഇതിനു പുറമെ നമ്മുടെ കിണർ കുത്തൽ, അതുപോലെ ചുറ്റുമതിൽ, ഗാർഡനിങ്, അങ്ങനെ ഒത്തിരി ഒത്തിരി മറഞ്ഞു കിടക്കുന്ന ചിലവുകൾ വരും. പലപ്പോഴും ഇത് നമ്മുടെ ബഡ്ജറ്റിൽ നിന്നും പുറത്തേക്ക് വരാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ അവസാനം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ വീട് പണി അവസാന ഘട്ടത്തിൽ നിർത്തിവെക്കേണ്ടുന്ന ഒരു അവസ്ഥ സാധാരണഗതിയിൽ സംഭവിക്കാറുണ്ട്. മൂന്നാമതായി, കെട്ടിടം പൊളിക്കേണ്ടി വരിക. ഇത് സാധാരണ സംഭവിക്കുന്നത് നമ്മുടെ ഇൻറ്റീരിയർ വർക്കുമായി ബന്ധപ്പെട്ട് വരുമ്പോഴാണ്. സാധാരണ നമ്മുടെ പ്ലാനിൽ ഇല്ലാത്ത കാര്യങ്ങൾ ബിൽഡിങ്ങിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് അവസാനം ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത്, ഉദാഹരണത്തിന് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൽ അധികം വാർഡ്രോബ്, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ കെട്ടിടങ്ങളുടെ ചുവരുകൾ സാധാരണഗതിയിൽ നമുക്ക് പൊളിക്കേണ്ടതായി വരും. ഇത് അനാവശ്യ ചിലവുകൾ വരുത്തിവെക്കും. ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ആർക്കിടെക്റ്റുമായോ അല്ലെങ്കിൽ ഡിസൈനറുമായോ വ്യക്തമായി ധാരണ ഉണ്ടായിരിക്കണം. നാലാമതായുള്ള ഒരു പ്രധാന അബദ്ധം, ഇഷ്ടപ്പെട്ട ടൈലുകൾ അല്ലെങ്കിൽ സാനിറ്ററി വെയറുകൾ കിട്ടാനില്ല എന്നുള്ളതാണ്. ഇതിനൊരു പ്രധാന കാരണം, ടൈലുകളിലും സാനിറ്ററി വെയറുകളിലും പെട്ടെന്നാണ് ട്രെൻഡുകൾ മാറി മാറി വരിക. നമ്മുടെ വീട് പണിയുമായി ബന്ധപ്പെടുന്ന സമയത്ത് തന്നെ യാത്രകളിലും മറ്റും ഇത്തരം കാര്യങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ ഓർഡർ ചെയ്തു വയ്ക്കും. പിന്നീട് ഈ ഒരു സാധനം നമുക്ക് കിട്ടാതെ വരും. കൂടുതലും ഇത്തരത്തിൽ അബദ്ധം പറ്റുന്നത് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കാണ്. ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് എക്സ്ട്രാ ടൈൽ ആവശ്യമായി വരികയാണെങ്കിൽ പലപ്പോഴും അത്തരത്തിലുള്ള ഡിസൈനുകൾ വീണ്ടും നമുക്ക് ലഭിക്കാതെ വരും. അതുകൊണ്ട് എപ്പോഴും ടൈല്, സാനിറ്ററി വെയർ വർക്കുമായി ബന്ധപ്പെട്ട ടൈമിൽ മാത്രം ഇത്തരം കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അഞ്ചാമതായി, ഗുണനിലവാരം കുറഞ്ഞ സാമഗ്രികൾ. നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ബിൽഡിങ്ങുകളിലെ ക്രാക്കും ചോർച്ചയും ഒക്കെ സർവ്വസാധാരണമായി തീർന്നിരിക്കുകയാണ്. ഇതിനൊരു പ്രധാന കാരണം കോൺട്രാക്ടർമാർ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് വില കുറഞ്ഞ സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നതാണ്. ഇതിനൊരു പരിഹാരം, എപ്പോഴും നമ്മുടെ ബിൽഡിംഗ് പണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ കോൺട്രാക്ടറുമായി നമ്മുടെ ബിൽഡിങ്ങിൽ ഏതൊക്കെ തരത്തിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുക എന്നുള്ള വ്യക്തമായ ഒരു എഗ്രിമെൻ്റ് എഴുതി ഒപ്പിടിയിക്കണം. മാത്രമല്ല അവർ ചെയ്ത ഒന്ന് രണ്ട് വർക്കുകൾ സന്ദർശിക്കുകയും ആ ക്ലയൻറ്റുമായി സംസാരിച്ച് അവരുടെ രീതികൾ മനസ്സിലാക്കി വയ്ക്കുന്നത് ഒരു പരിധിവരെ ഇത്തരം തട്ടിപ്പുകൾ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കും. ആറാമതായി, സെറ്റ് ബാക്ക് ഒഴിച്ചിടാതെ ഫൗണ്ടേഷൻ പണിയുക. പല ആളുകൾക്കും പറ്റുന്ന മെയിൻ ഒരു അബദ്ധമാണ്.
പലപ്പോഴും ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെയോ ഡിസൈനറെയോ ഒക്കെ സഹായം തേടുക. അപ്പോഴേക്കും നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശിച്ച നമ്മുടെ വീടും വസ്തുവും തമ്മിലുള്ള നിശ്ചിത അകലമുണ്ട്. ആ രീതികൾ പിന്തുടരാതെ വരുമ്പോൾ പിന്നീട് ഈ ഭാഗങ്ങൾ പൊളിച്ച് മാറ്റേണ്ടതായി വരും. എപ്പോഴും കെട്ടിട നിർമ്മാണം നടത്തുന്നതിന് മുമ്പായി ഗവൺമെൻറ് നിർദ്ദേശിച്ച കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയാക്കുക. ഏഴാമതായി, സിമൻറ്റിൻ്റെ അളവ്. പലരുടെയും തെറ്റിദ്ധാരണയാണ് നമ്മൾ ഉപയോഗിക്കുന്ന സിമൻറ്റിൻ്റെ അളവ് കൂടിയാൽ അത് കെട്ടിടത്തിന് ദീർഘകാലം ഈടും ഉറപ്പും നൽകും എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ മണലുമായി സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു നിശ്ചിത റേഷ്യോ ഉണ്ട്. അതിൽ കൂടുതലായാൽ ആ ഒരു കെട്ടിടത്തിന് ഭാവിയിൽ ക്രാക്ക് സംഭവിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. സാധാരണഗതിയിൽ 1:3 ആണ് നമുക്ക് പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന സിമൻറ്റിൻ്റെയും മണലിൻ്റെയും റേഷ്യോ. ഇപ്പോൾ സിമൻറ്റിൻ്റെ വിലയൊക്കെ നമുക്കറിയാം, വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. എട്ടാമതായി, ഭിത്തി നനയ്ക്കൽ. സാധാരണ പ്ലാസ്റ്ററിങ്ങിന് ശേഷം നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്, അടുത്തുള്ള കുളങ്ങളിൽ നിന്നും പാടങ്ങളിൽ നിന്നുമൊക്കെ മോട്ടർ ഉപയോഗിച്ചിട്ട് ഈ ഒരു പ്ലാസ്റ്ററിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു രീതി. പക്ഷേ പലപ്പോഴും ഇത് നമ്മളെ ദോഷകരമായിട്ടായിരിക്കും ബാധിക്കുക. പിന്നീട് നമ്മൾ പെയിൻറ്റ് ഈ ഒരു പ്ലാസ്റ്ററിങ്ങിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പെയിൻറ്റ് ഇളകിപ്പോകാനും അതുപോലെ തന്നെ അതിൽ പായലും പൂപ്പലും പിടിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഇപ്പോൾ കുടിവെള്ളമൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും ശുദ്ധമായ ജലം മാത്രം ഇത്തരം പ്ലാസ്റ്ററിങ് നനയ്ക്കുവാനും അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ ടൈമിലുമൊക്കെ നമ്മൾ ഉപയോഗിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. ഒൻപതാമതായി, ബാത്റൂമിൻ്റെ വെള്ളം പുറത്തേക്ക് പോകാത്ത ഒരവസ്ഥ. അതായത് പലപ്പോഴും ഒന്നാം നില കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ബാത്റൂമിലെ കോൺക്രീറ്റിന് വേണ്ടത്ര ചരിവ് പലരും നൽകാൻ ശ്രദ്ധിക്കാറില്ല. മാത്രമല്ല, എപ്പോഴും ബാത്റൂം നമ്മുടെ സാധാരണ റൂമുകളിൽ നിന്നും ഒരു 15 സെൻറ്റിമീറ്റർ താഴ്ത്തി ചെയ്യുകയാണെങ്കിൽ അത് ഭാവിയിൽ മറ്റ് ചോർച്ചകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ നമ്മളെ ഒരു പരിധിവരെ സഹായിക്കും. പത്താമതായി, കിച്ചൻ സിങ്ക് സെറ്റിംഗ്. നമ്മൾ കിച്ചണിലെ സിങ്ക് സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ സിങ്കിൻ്റെ സെക്കൻഡ് ബൗൾ വലത് ഭാഗത്തായി സെറ്റ് ചെയ്യണം. ബൗൾ പലപ്പോഴും വലത് ഭാഗത്ത് വെച്ചാൽ നമ്മുടെ കഴുകിയ പാത്രങ്ങൾ വയ്ക്കുവാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പതിനൊന്നാമതായി, നമുക്ക് പലപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ് നമ്മുടെ ഫർണിച്ചർ ഇട്ടതിന് ശേഷം നമ്മുടെ വീടിൻ്റെ ജനലുകളും മറ്റും തുറക്കാൻ പറ്റാത്ത ഒരവസ്ഥ. വാതിൽ, ജനലുകൾ, മറ്റ് കാര്യങ്ങൾക്ക് ആനുപാതികമായിട്ടായിരിക്കില്ല പല വീടുകളിലെയും ഫർണിച്ചറിൻ്റെ സ്ഥാനം. ഇത് നമ്മുടെ പ്ലാനിങ്ങിലെ ഒരു മെയിൻ പിഴവ് തന്നെയാണ്. ഇത്തരത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ ഫ്രണ്ട് സൈഡിലൊക്കെ ഫ്രഞ്ച് ജനലുകൾ സ്ഥാപിച്ചതിന് ശേഷം നമ്മൾ കോർണർ സെറ്റ് ചെയ്യും മറ്റും ഇടുന്ന സമയത്ത് താഴെയുള്ള പോർഷൻ ഒരിക്കലും നമുക്ക് തുറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഡിസൈൻ തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫർണിച്ചറിൻ്റെയും മറ്റും സ്ഥാനവും നമ്മൾ ആ ഡിസൈനിൽ രേഖപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഈ പറഞ്ഞ 11 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമുക്ക് വരുന്ന അബദ്ധങ്ങളാണ്. ഇനിയും വീട് പണിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും ഇതിൻ്റെ ഒരു മറ്റൊരു പാർട്ടുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.